വെൽക്കം ടു യാ സൊല്യൂഷൻസ്. വെൽക്കം ഫ്രണ്ട്സ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 3DS മാക്സിലെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് ബേസിക് ടൂൾസൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. ആ ടൂൾസൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഡോറിൻ്റെയോ അല്ലെങ്കിൽ ഒരു കബോർഡിൻ്റെയോ ഒരു ഹാൻഡിൽ വരയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഞാനൊരു ക്രിയേറ്റ് ഒബ്ജക്റ്റ് ചെന്നിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രിമിറ്റീവ്സ് ചെയ്യുന്ന സിലിണ്ടർ വരയ്ക്കുക. ഇപ്പോൾ ഈ ഒരു ഏത് വ്യൂ വേണമെങ്കിലും എടുത്ത് വരയ്ക്കാം. ഞാനിപ്പോൾ ഒരു ടോപ്പ് വ്യൂവിലാണ് വരയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ 30 റേഡിയസും ഒരു 5 ഹൈറ്റും സെഗ്മെൻറ്റ്സ് ഒന്നുമില്ല. ആസ് യൂഷ്വൽ ഞാനിങ്ങനെ നോർമലായിട്ടുള്ളൊരു സിലിണ്ടറാണ് വരച്ചിരിക്കുന്നത്. അതിനുശേഷം ഇപ്പം നമുക്ക് ഒരു സിലിണ്ടർ കിട്ടിക്കഴിഞ്ഞു. ഇതിനെ നമുക്ക് W ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓബ്ജക്റ്റിനെ നമുക്ക് എഡിറ്റ് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവ് ബട്ടണിൽ ചെന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സിലിണ്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും എഡിറ്റബിൾ പോളി, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതേക്കുറിച്ചാണ് നോക്കിയത്. അതിൽ അപ്പോൾ ഈ ഒരു ഫേസിനെ ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇതിന് ഒരു ഇൻസേർട്ട് വാല്യൂ ആണ് ഞാൻ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇൻസേർട്ട് എടുത്തു കഴിഞ്ഞു, ഞാനൊരു 15 എല്ലാം കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെറിയ ഒരു സിലിണ്ടർ എനിക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടി. ഞാൻ പുതിയത് വരച്ചിട്ടില്ല, ഇതിൽ നിന്ന് തന്നെ ഇൻസേർട്ട് ചെയ്തിട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കിട്ടി. പിന്നെ ഞാൻ അതിനെ എക്സ്ട്രൂഡ് ചെയ്യുകയാണ്. എക്സ്ട്രൂഷൻ ടുവേർഡ്സ് ഒരു 40 വെച്ചേക്കാം. 40 ഞാൻ എക്സ്ട്രൂഡ് ചെയ്തു. എനിക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ ആ ഒരു ഫേസിനെ എനിക്ക് റൊട്ടേറ്റ് ചെയ്യണം. റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. ഞാൻ ആ ഒരു ഫേസിനെ മാത്രമാണ് സ്കെയിലും ചെയ്യാൻ പോണത്. ഒബ്ജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് മിറർ എടുക്കാം. ഇതിനകത്ത് എക്സ് ആണ് ഡീഫോൾട്ട് ആയിട്ട് കിടക്കുന്നത്. അതർവൈസ് നമുക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നോക്കി സെലക്ട് ചെയ്തോണം എക്സ്. പിന്നെ ഇവിടെ കോപ്പി തന്നെയാണോ എന്നുള്ളത് നോക്കിക്കോണം. നോ ക്ലോൺ അല്ലെങ്കിൽ ഇൻസ്റ്റൻസ് റെഫറൻസ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കോപ്പി തന്നെ വേണം. ഓക്കെ, കോപ്പി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനെ എനിക്കൊരു ഹാൻഡിലിൻ്റെ ഒരു ലെന്ത് വേണമല്ലോ, അതനുസരിച്ചുള്ള ലെന്താണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ മൂവ് ചെയ്ത് വെച്ചേക്കാം. എന്നിങ്ങനെ മൂവ് ചെയ്ത് വെച്ചു, എല്ലാ വ്യൂവിലും കാണുന്ന രീതിയിൽ നമ്മൾ വെച്ചു. എന്നിട്ട് ഈ രണ്ട് പോർഷനും രണ്ട് ഓബ്ജക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഇത് രണ്ടെണ്ണത്തെയും ഒറ്റ ഒരു ഒബ്ജക്റ്റ് ആക്കണം. അതിനെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അറ്റാച്ച് ചെയ്യണം. അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാനിത് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എഡിറ്റബിൾ പോളി മോഡിഫൈ ലിസ്റ്റിൽ താഴോട്ട് പോകുമ്പോഴത്തേക്കും അറ്റാച്ച് എന്ന് പറഞ്ഞിട്ടൊരു നോബ് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെക്കൻഡ് വൺ ഏതാണോ അറ്റാച്ച് ചെയ്യേണ്ടത് അതിനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടെ ആ ബ്ലൂ കളറിൽ തിളങ്ങി കിടക്കുന്ന അറ്റാച്ചിനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടെണ്ണവും ഒറ്റ ഒരു ഒബ്ജക്റ്റായി തീർന്നു. അപ്പോൾ ഇതിന് നമുക്കിനി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് ഫേസും ക്ലിക്ക് ആയിട്ടുണ്ട്, സെലക്ട് ആയിട്ടുണ്ട്. ഇൻ കേസ് സെലക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യട്ടെ. പിന്നെ ഇത് രണ്ടെണ്ണത്തിനെയും കൂടെ ഇപ്പോൾ ബ്രിഡ്ജ് കൊടുക്കാൻ പോവാം. ഇപ്പോൾ ഇവിടെ നിന്ന് ബ്രിഡ്ജ് സൈഡിലിരിക്കുന്ന ആ ഒരു വിൻഡോ ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് മേക്ക് ഷുവർ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ യൂസ് പോളിഗോൺ സെലക്ഷൻ എന്നുള്ളതാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഇതാണ് പോളിഗോൺ സെലക്ഷന് വേണ്ടി ഉള്ളത്. ഈ ഒരു ട്വിസ്റ്റാണ് ഈ കിടക്കുന്നത്. ഈ ട്വിസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് നമുക്കത് അത് വിഷ്വലി നോക്കി ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ നടത്തും. ഓക്കെ, കൊടുത്തു. ഇങ്ങനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി പിന്നെ ഞാൻ ആ ഒരു കോർണർ പോയിൻ്റാണ് ശരിയാക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഡീഫോൾട്ട് ഷെയ്ഡിംഗ് ആണുള്ളത്. ഞാൻ എജ്ഡ് ഫേസും കൂടെ ഇവിടെ ഞാൻ ആക്ടിവേറ്റ് ചെയ്യുവാണെങ്കിൽ എനിക്ക് ആ ഒരു ഫേസ് അല്ലെങ്കിൽ ലൈൻ എനിക്ക് അക്സസബിളായിരിക്കും. ഞാനിപ്പോൾ ഒരു ലെഫ്റ്റ് എടുത്തു. ആ പോയിൻ്റ് മാത്രം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോർണറിലിരിക്കുന്ന എഡ്ജാണ് ആദ്യം നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ പോളിഗൺ അല്ലായിരുന്നു, അതിന് എഡ്ജ് സെക്കൻഡ് ഓപ്ഷൻ എഡ്ജ് ക്ലിക്ക് ചെയ്യുക. എഡ്ജ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ലൈനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പോർഷനിലുള്ള ലൈൻ മാത്രമാണ് ക്ലിക്കായിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അതിൻ്റെ ചുറ്റും ഇരിക്കുന്ന ആ റൗണ്ടിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൂപ്പ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ആ ലൂപ്പിനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ ആ ഒരു പോർഷനിലിരിക്കുന്ന ആ ഒരു മടക്കിലിരിക്കുന്ന എല്ലാ ലൈൻസും സെലക്ട് ആയി കഴിഞ്ഞു. ഇനി ഇടവും സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു കട്ട് പോലത്തെ ഒരു വീതി കൊടുക്കണം, ചാംഫർ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴോട്ട് ചാംഫറിന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ ചാംഫറുടെ സൈഡിലെ വിൻഡോയിനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കണ്ടാലറിയാം നമുക്കിതൊരു വീതി ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി നമുക്ക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. അതിന് കൂടുതലനുസരിച്ച് നമുക്കിങ്ങനെ കൂടുതൽ കിട്ടും. ഞാനൊരു 5 കൊടുത്തേക്കാം. സെഗ്മെൻറ്റ് 1 തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ ഉള്ളതെല്ലാം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ചാംഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ഥലം മാത്രം ഇല്ലാതെ കിട്ടും.
ഇപ്പം റിവേഴ്സ് ചാംഫർ ഇത് ഇൻവേർട്ട് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ചാംഫർ അപ്ലൈ ചെയ്യുന്ന സ്ഥലം മാത്രം ഉണ്ടാവും, ബാക്കിയുള്ളത് കാണത്തില്ല. അപ്പോൾ ഇത് രണ്ട് നമുക്ക് വേണ്ട. പിന്നെയുള്ളത് താഴെ സ്മൂത്ത്, എൻ്റെ ഒബ്ജക്റ്റ് നമുക്ക് സ്മൂത്ത് ചെയ്യണം, അല്ലെ നമ്മൾ ചാംഫറായിട്ട് എടുക്കുന്ന ആ ഒരു ഏരിയ മാത്രം സ്മൂത്തായിട്ട് കിട്ടിയാൽ മതിയോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ചാംഫറുടെ ആ ഒരു സ്മൂത്ത്നെസ് മാറി ഇപ്പോൾ കൊടുക്കുമ്പോൾ ഉണ്ട്, ഇവിടെ ഒരു ചാംഫർ അല്ലെങ്കിൽ ഒരു വീതി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പോർഷൻസ് മാത്രം സെലക്ട് ചെയ്തിട്ട് കുറച്ച് നേരം എക്സ്ട്രൂഷൻ കൊടുക്കാൻ പോവാം. നമുക്ക് ആ എക്സ്ട്രൂഷൻ്റെ അളവ് ഒരു 10 കൊടുക്കാം. ഇപ്പോഴത്തേക്കും ലോക്കൽ നോർമലിനുള്ളത് സെലക്ട് ചെയ്യണം, എന്നെങ്കിലേ ഇങ്ങനെ നമുക്ക് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് 10 കൊടുത്തതിന് ശേഷം ഞാൻ ഓക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലെ മാത്രം ഒരു റിംഗ് പോലത്തെ ഒരു ഡിസൈനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ വേണ്ട ഇടത്തെല്ലാം നമുക്ക് ചാംഫർ ചെയ്യാം. ഈ താഴെ ഇരിക്കുന്ന ഫിറ്റിംഗ് ചെയ്യുന്ന ആ ഒരു ബേസ് പോയിൻറ്റിലൊക്കെ ആയാലും നമുക്ക് ആ ഒരു ലൂപ്പ് എഡ്ജ് ലൂപ്പ് എടുത്തു കഴിഞ്ഞിട്ട് ഫില്ലിട്ട് അല്ലെങ്കിൽ ചാംഫറുടെ ഒരളവ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ടുള്ളൊരു ഡിസൈനായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. രണ്ടിടത്ത് ഈവൻ ആയിട്ട് ഞാനൊരു 3.5 അല്ലെങ്കിൽ 5 ആണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഒരു വിസിബിലിറ്റി വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഫുള്ള് ഞാൻ സെലക്ട് ചെയ്തിട്ട് സ്മൂത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് ലെവൽസ് ഉണ്ട്, എന്ത് ലെവലിലാണ് സ്മൂത്ത്നെസ് വേണ്ടതെന്നുള്ളത്. ആ ഒരു ലെവൽ 1, 2, 3, 4 എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇറ്റ് വിൽ ബ്ലിങ്ക് ആസ് ബ്ലൂ. അപ്പോൾ ആ ഒരു കളറിൽ അത് ബ്ലിങ്കായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലാണ് നമുക്ക് സ്മൂത്ത് അപ്ലൈ ആയിരിക്കുന്നതെന്നുള്ളതാണ് അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പം ഞാൻ 4 ആണ് കൊടുക്കുന്നത്. 4 കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു സ്മൂത്ത്നെസ് മതിയായിരിക്കും, നമുക്ക് ആ ഒരു റിംഗും കാണണമല്ലോ. ആ 4 കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് വേണോ ആ ഒരു മെറ്റീരിയൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ഓൾഡ് കോപ്പർ എന്നുള്ള ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. ആ ഒരു മെറ്റീരിയൽ കൊടുക്കുമ്പോഴത്തേക്കും റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണ് കാണുന്നത്, എൻ്റേത് 3DS Max 2021 ആണ്. അപ്പോൾ അതിനുള്ളതായിട്ടുള്ളൊരു അർണാൾഡ് റെൻഡറിലാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിൽ നമ്മൾ വേറെ എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.